നമസ്കാരം. പറഞ്ഞ വാക്കിന് കോടികളേക്കാൾ വിലയുണ്ടെന്ന് തെളിയിച്ച ലോട്ടറി തൊഴിലാളി സ്മിജ കെ മോഹന്, ബെമ്പർ സമ്മാനമടിച്ച ആലുവ കീഴ്മാട് സ്വദേശി ചന്ദ്രന്റെ വക ഒരു സമ്മാനം. സ്മിജയിൽ നിന്ന് ചന്ദ്രൻ വാങ്ങിയ കേരള ലോട്ടറിക്കായിരുന്നു കഴിഞ്ഞ മാർച്ചിൽ 6 കോടി രൂപയുടെ 1-ാം സമ്മാനം അടിച്ചത്. സ്ഥിരമായി ടിക്കറ്റ് എടുക്കുന്ന ചന്ദ്രന് ഫോണിലൂടെ കടമായി പറഞ്ഞുറപ്പിച്ച ടിക്കറ്റിനാണ് സമ്മാനം ലഭിച്ചത്. തന്റെ കയ്യിലുള്ള ടിക്കറ്റിന് 6 കോടി അടിച്ചപ്പോൾ ചന്ദ്രന്റെ വീട്ടിലെത്തി സ്മിജ ടിക്കറ്റ് കൈമാറി. ലോട്ടറി എടുക്കാനെന്ന് പറഞ്ഞാണ് സ്മിജയെ വീട്ടിലേക്ക് വിളിച്ച് ചന്ദ്രനും കുടുംബവും സമ്മാനം കൈമാറിയത്. സമ്മാന തുകയായി ഏജൻസി കമ്മീഷനും നികുതിയും കഴിഞ്ഞ 4,20,00,000 രൂപയാണ് ചന്ദ്രന് ലഭിച്ചത്. ലോട്ടറി വിറ്റതിന്റെ കമ്മീഷൻ തുകയായി നികുതി കഴിച്ച് 51,00,000 രൂപ നേരത്തെ സ്മിജിക്ക് ലഭിച്ചിരുന്നു. രാജഗിരി ആശുപത്രിക്ക് മുന്നിൽ വർഷങ്ങളായി ടിക്കറ്റ് വിൽക്കുന്നയാളാണ് സ്മിജ. ടിക്കറ്റ് വിറ്റ് പോവാഞ്ഞതിനെ തുടർന്ന് പലരെയും വിളിച്ച് ടിക്കറ്റ് വേണോ എന്ന് ചോദിച്ചു. ഇങ്ങനെ ചന്ദ്രനെ ഫോണിൽ വിളിച്ചപ്പോഴാണ് 200 രൂപയുടെ ടിക്കറ്റ് നമ്പർ പറഞ്ഞ് മാറ്റിവെക്കാൻ ആവശ്യപ്പെട്ടത്. കാക്കനാട് സർക്കാർ പ്രസിൽ താൽക്കാലിക ജീവനക്കാരായിരുന്നു സ്മിജയും ഭർത്താവ് രാജേശ്വരനും. മൂത്ത മകൻ ജഗന് തലച്ചോറിൽ രക്തം കട്ടപിടിക്കുന്ന രോഗത്തിന് ചികിത്സയിലാണ്. മകന്റെ ചികിത്സയ്ക്കായി ലീവ് എടുത്തതിനെ തുടർന്ന് ഈ ജോലി നഷ്ടപ്പെട്ടു. പിന്നീടാണ് ലോട്ടറി കച്ചവടത്തിന് ഇറങ്ങിയത്. 2 വയസ്സുകാരനായ 2-ാമത്തെ മകന് രക്താർബുദമാണെന്ന് കണ്ടെത്തിയെങ്കിലും പിന്നീട് മാറി. പട്ടിമറ്റം വലമ്പൂരിൽ ലൈഫ് പദ്ധതി പ്രകാരം നിർമ്മിച്ച വീട്ടിലാണ് സ്മിജയും കുടുംബവും താമസിക്കുന്നത്. സ്മിജയ്ക്ക് 1,00,000 രൂപയാണ് ചന്ദ്രൻ ഇപ്പോൾ സമ്മാനമായി നൽകിയത്. എന്നാൽ ഇതിനെതിരെ നിരവധി പേരാണ് രംഗത്തെത്തിയിരിക്കുന്നത്. അവർ സത്യസന്ധത കാണിച്ചത് കൊണ്ട് മാത്രമാണ് ചന്ദ്രന് 6 കോടി രൂപയുടെ സമ്മാനം കിട്ടിയതായി പോലും അറിഞ്ഞത്. ഒരുപക്ഷെ സ്മിജ അത് താൻ എടുത്ത ലോട്ടറി എന്ന് പറഞ്ഞിരുന്നെങ്കിൽ സ്മിജയ്ക്ക് ആ 6 കോടി രൂപയും കിട്ടുമായിരുന്നു. എന്നിട്ടും തൻ്റെ വാക്ക് കാത്ത ആ യുവതിക്ക് ഇതിൽ കൂടുതൽ നല്ലൊരു സമ്മാനം നൽകണമായിരുന്നു എന്നാണ് കൂടുതൽ പേരും അഭിപ്രായപ്പെടുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.